നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ജ്യോതിഷപരമായ സംശയങ്ങൾക്കും ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളെ പറ്റി അറിയുന്നതിനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്കുള്ള ശുക്രന്റെ മാറ്റത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ജ്യോതിഷപ്രകാരം മന്ത്രങ്ങളുടെയും മരുന്നുകളുടെയും അധിപനാണ് ശുക്രൻ. കല, പ്രണയം, ദാമ്പത്യം എന്നീ വിഷയങ്ങളിൽ ശുക്രന് സ്വാധീനം ചെലുത്താനാകുമെന്നാണ് വിശ്വാസം. പൊതുവെ ശുക്രന്റെ രാശിമാറ്റം എല്ലാവരുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇടവം, തുലാം എന്നീ രാശികളുടെ അധിപൻ കൂടിയാണ് ശുക്രൻ. പുതുവർഷം പിറക്കുന്ന ഈ ചിങ്ങമാസത്തിൽ നടക്കുന്ന ശുക്രന്റെ രാശിമാറ്റം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ഇനി ശുക്രന്റെ രാശിമാറ്റം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് പറയാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം വരെയുള്ള മേടം രാശിയിൽ ജനിച്ചവർക്ക് നാലാം ഭാവത്തെയാണ് ശുക്രന്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. അമ്മ, ജീവിതസുഖം, സമ്പത്ത്, വികാരങ്ങൾ തുടങ്ങിയവയിൽ ശുക്രന്റെ രാശിമാറ്റം സ്വാധീനിക്കും. ജീവിത പ്രശ്നങ്ങൾ നീങ്ങി കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമാകും. ഉദ്യോഗത്തിലെ അന്തരീക്ഷം അനുകൂലമാകും. സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതിയിൽ നേട്ടമുണ്ടാകും. ഈ കാലയളവിൽ പുതിയ വാഹനം, ഭൂമി തുടങ്ങിയവ സ്വന്തമാക്കിയേക്കാം, അല്ലെങ്കിൽ വീട് പുനർനിർമ്മിക്കും. അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ നീങ്ങും. വെള്ളിയാഴ്ച ദിവസം വജ്രമോതിരം അണിയുന്നത് നല്ല ഫലങ്ങൾ ഉണ്ടാക്കിത്തരും. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെയുള്ള ഇടവം രാശിയിൽ ജനിച്ചവർക്ക് മൂന്നാം ഭാവത്തെയാണ് ശുക്രന്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. ധൈര്യം, ശക്തി, ഊർജ്ജസ്വലത തുടങ്ങിയവയിൽ ശുക്രന്റെ സ്വാധീനമുണ്ടാകും. നിങ്ങൾക്ക് ഭയപ്പെടാതെ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സാധിക്കും. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. അമിത ആത്മവിശ്വാസം വച്ചു പുലർത്താതിരിക്കുക. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമാകും. എന്നാൽ ചില സമയത്ത് പങ്കാളിയുമായി ഒരു തർക്കത്തിനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് തെളിയിക്കാൻ സാധിക്കും. മഹാദേവന് വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിക്കുന്നത് ഉത്തമമാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർദം ആദ്യ മുക്കാൽ ഭാഗം വരെയുള്ള മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് രണ്ടാം ഭാവത്തെയാണ് ശുക്രന്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. കുടുംബം, വിദ്യാഭ്യാസം, സമ്പത്ത് എന്നിവയെ ഈ രാശിമാറ്റം സ്വാധീനിക്കും. ഈ സമയത്ത് സാമ്പത്തിക നേട്ടമുണ്ടാകും. വിവിധ മേഖലകളിൽ നിന്നും വരുമാനം തേടിയെത്തും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. കുടുംബത്തിലെ ശുഭകാര്യങ്ങളിൽ പങ്കാളിയാകും. വിദ്യാർത്ഥികൾക്ക് അലസത അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പുണർദം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെയുള്ള കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് ഒന്നാം ഭാവത്തെയാണ് ശുക്രന്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. ഇവർക്ക് പണ്ട് ചെയ്ത പ്രവൃത്തികളുടെ ഫലങ്ങൾ ഈ സമയത്ത് ലഭിക്കും. നിങ്ങളുടെ ദൈനംദിന പ്രവൃത്തികളിൽ മാറ്റമുണ്ടായേക്കാം. സുഹൃത്തുക്കൾ സഹായം തേടിയെത്തും. കുടുംബത്തിൽ ചില തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ ഇത് വേഗത്തിൽ തന്നെ പരിഹരിക്കപ്പെടും. പങ്കാളിയിൽ നിന്ന് അനുകൂല സാഹചര്യമുണ്ടാകും. ബിസിനസ്സിൽ നിന്ന് ലാഭം ലഭിക്കും. കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടമുണ്ടാവും. ഇവരുടെ ഇഷ്ടദേവന് ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുന്നത് ഉത്തമമാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെയുള്ള ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് പന്ത്രണ്ടാം ഭാവത്തെയാണ് ശുക്രന്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. ഇവർക്ക് ലാഭം, നഷ്ടം, വിദേശയാത്ര എന്നിവ ഈ സമയത്ത് ഉണ്ടായേക്കാം. ശുക്രൻ രാശി മാറുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. നിങ്ങൾക്ക് ആഡംബര ജീവിതം നയിക്കാൻ സാധിക്കും. ജീവിതത്തിൽ ചിലവ് ഉയരും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പണം ചിലവാക്കേണ്ടി വരും. ഈ കൂറുകാർക്ക് വിദേശയാത്രയ്ക്കുള്ള സാധ്യതയുണ്ട്. പുതിയ ഉദ്യോഗത്തിൽ നിങ്ങൾ പ്രവേശിച്ചേക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. വെള്ളിയാഴ്ച ദിവസം മഹാദേവന് തൈര് സമർപ്പിച്ചാൽ ഉത്തമ ഫലങ്ങൾ ഉണ്ടാകും. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെയുള്ള കന്നിരാശിയിൽ ജനിച്ചവർക്ക് പതിനൊന്നാം ഭാവത്തെയാണ് ശുക്രന്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. ഇവർക്ക് വ്യത്യസ്തങ്ങളായ സാമ്പത്തിക നേട്ടങ്ങൾ, പുതിയ സുഹൃത്തുക്കൾ തുടങ്ങിയവ ഈ കാലയളവിലുണ്ടാവും. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകും. നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കും. സാമൂഹിക കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടും.
തൊഴിൽപരമായി സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചയുണ്ടാകും. ഇവരുടെ സന്താനങ്ങൾക്ക് അനുകൂല സമയമാണ്. ഇവർക്ക് നിലനിന്നിരുന്ന വിവാഹത്തിലെ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെയുള്ള തുലാം രാശിയിൽ ജനിച്ചവർക്ക് പത്താം ഭാവത്തെയാണ് ശുക്രൻ്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. കരിയർ, പിതാവ്, ഉയർച്ച, ലക്ഷ്യങ്ങൾ എന്നീ കാര്യങ്ങളിലായിരിക്കും ഇവർക്ക് ശുക്രൻ്റെ സ്വാധീനമുണ്ടാകുന്നത്. ഈ കാലയളവിൽ ഉദ്യോഗത്തിൽ നിന്ന് അപ്രതീക്ഷിതമായ ചില ആനുകൂല്യങ്ങൾ ലഭിക്കും. പുതിയ ഉദ്യോഗത്തിൽ പ്രവേശിക്കാനുള്ള സാധ്യതയും ഉണ്ട്. നിങ്ങളെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ തേടിയെത്തും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ലാഭമുണ്ടാകും. എന്നാൽ ഉദ്യോഗത്തിൽ ചില തർക്കങ്ങൾക്കും സാധ്യതയുണ്ട്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെയുള്ള വൃശ്ചികം രാശിയിൽ ജനിച്ചവർക്ക് ഒൻപതാം ഭാവത്തെയാണ് ശുക്രൻ്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. ഇവർക്ക് ഭാഗ്യ അനുഭവങ്ങൾ, ഗുരു, ആത്മീയം, യാത്രകൾ തുടങ്ങിയ കാര്യങ്ങളിലാണ് ശുക്രൻ്റെ സ്വാധീനമുണ്ടാകുന്നത്. ഈ കാലയളവിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അധ്യാപകരിൽ നിന്നും പ്രശംസ ലഭിക്കും. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ താൽപ്പര്യം കൂടും. ആത്മീയ യാത്രകൾക്കും സാധ്യതയുണ്ട്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെയുള്ള ധനുരാശിയിൽ ജനിച്ചവർക്ക് എട്ടാം ഭാവത്തെയാണ് ശുക്രൻ്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. ഇവർക്ക് ജീവിതത്തിൽ താഴ്ച, അപ്രതീക്ഷിത സംഭവങ്ങൾ, രഹസ്യങ്ങൾ തുടങ്ങിയവ ഈ കാലയളവിൽ സംഭവിക്കും. ഉദ്യോഗത്തിലെ ചില പ്രശ്നങ്ങൾ നിങ്ങൾ അലട്ടിയേക്കാം. എന്നാലും വെല്ലുവിളികളെ അവഗണിച്ച് മുമ്പോട്ട് സഞ്ചരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയത്ത് ആരോഗ്യത്തിൽ ജാഗ്രത പുലർത്തുക. ദുർഗാസ്തുതികൾ ജപിക്കുന്നത് ഏറെ ഉത്തമമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെയുള്ള മകരം രാശിയിൽ ജനിച്ചവർക്ക് ഏഴാം ഭാവത്തെയാണ് ശുക്രൻ്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. ഈ കാലയളവിൽ കുടുംബാന്തരീക്ഷം മെച്ചപ്പെടും. വ്യക്തിജീവിതം സന്തോഷപ്രദമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്നും പിന്തുണ ലഭിക്കും. ബിസിനസ്സിൽ വൻ നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ഇതുവരെ വിവാഹം നടക്കാതെ വിഷമിച്ചിരുന്നവർക്ക് അനുകൂല ഫലങ്ങൾ ലഭിക്കും. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെയുള്ള കുംഭം രാശിയിൽ ജനിച്ചവർക്ക് ആറാം ഭാവത്തെയാണ് ശുക്രൻ്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. ഇവർക്ക് എതിരാളികൾ, വേദനകൾ, ഉദ്യോഗം, മത്സരം, ദാമ്പത്യം എന്നിവയിലായിരിക്കും ശുക്രൻ സ്വാധീനം ചെലുത്തുന്നത്. ഈ കാലയളവിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ചില പ്രവൃത്തികളിൽ വളരെ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. എതിരാളികളുമായി മത്സരത്തിന് സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. പൂരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി വരെയുള്ള മീനം രാശിയിൽ ജനിച്ചവർക്ക് നിങ്ങളുടെ അഞ്ചാം ഭാവത്തെയാണ് ശുക്രൻ്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. ഇവർക്ക് പുതിയ അവസരങ്ങൾ, സന്താനഭാഗ്യം, വിദ്യാലാഭം തുടങ്ങിയ അനുകൂല ഫലങ്ങൾ ഈ സമയത്തുണ്ടാകും. പ്രണയബന്ധം ശക്തമാകും. വിവാഹത്തിലെ തടസ്സങ്ങൾ നീങ്ങാൻ സാധ്യതയുണ്ട്. എന്നാൽ സഹോദരനുമായി തർക്കങ്ങൾ ഉണ്ടായേക്കാം. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം വേഗത്തിൽ തന്നെ സിദ്ധിക്കും. നിങ്ങൾ ആരോഗ്യത്തിൽ ജാഗ്രത പുലർത്തുക. സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചയുണ്ടാകും. നിങ്ങളുടെ പ്രവൃത്തികൾക്ക് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണ ലഭിക്കുകയും ചെയ്യും. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മകൾ മാത്രം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.